വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. നമ്മൾ ഇന്ന് അറിയിക്കുന്ന ഒരു സൂപ്പർ ചാലഞ്ച് ആയിട്ടാണ് കേക്ക് ഈറ്റിംഗ് ചാലഞ്ച് ആണ്. അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു കേക്ക് ഫുള്ളും കഴിക്കാല്ലേ? ഫുള്ളും കഴിക്കാം ഗൈസ്. അപ്പൊ കഴിക്കാൻ പറ്റുമെന്ന് അറിയില്ല, എത്ര കഴിക്കാൻ പറ്റുമോ അത്രയും കഴിക്കണം. പക്ഷെ നമ്മള് കൈ തൊടാൻ പാടില്ല, അതാണ് ഗെയിമിന്റെ മെയിൻ പോയിന്റ്. ടെലിപ്പത്തി നക്കണ പോലെയാണ് നക്കിക്കൊണ്ടിരുന്നത്. എങ്ങനെയാവും, മുഖത്തൊക്കെ ആവും? നിങ്ങൾ എന്തായാലും പ്രതീക്ഷിച്ചോ, നിറച്ച് മുഖത്തൊക്കെ ഉണ്ടാവുമായിരിക്കും. അതന്നെ നമ്മൾ ഇട്ടാ മേക്കപ്പ് ഒക്കെ വലിച്ച് പോകും. എല്ലാം ആ കേക്കിൽ കലർന്നു. കേക്കിൽ അങ്ങനെ കലർത്തി കഴിക്ക അത്ര. ഇതാണ് നമ്മുടെ കേക്ക്. ഇതാണ് നമ്മുടെ പൊളിയല്ലേ? അപ്പൊ നമുക്ക് കേക്കിന്റെ അവസ്ഥ അല്ല നമ്മളെ മോത്തത്തെ അവസ്ഥയാണ്. മേക്കപ്പ് ഒക്കെ, എനിക്ക് മേക്കപ്പ് ഇല്ലാന്ന് അറിയാം. ഇവൾക്കാണ് മേക്കപ്പ് ഉള്ളത്. കേക്ക് തീർന്നില്ലെങ്കിലും ആർക്കും തിന്നാൻ പറ്റുമെന്ന് തോന്നല്ല. മുഖമൊക്കെ ലാമ്പി ഒക്കെ ഇവള് ബ്ലഡി ഫുൾ. നമുക്ക് ചലഞ്ചിലോട്ട് കിടക്കാം. സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യാം. തിന്നില്ല. അപ്പോഴത്തേക്കും കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തുവാണ് നമുക്ക് പട്ടികളൊക്കെ ഓരോ സാധനങ്ങൾ ഇട്ട് കൊടുക്കൂലേ, അതിന് കടിച്ച് പറിച്ച് തിന്നാ വില ഇപ്പോഴാണ് മിന്നുവിന് മനസ്സിലായത്. ഞാൻ മുഖത്താവ സമയങ്ങളൊക്കെ ഞാൻ നക്കി തന്നെയാണ് അതുകൂടെ. തിരിച്ചൊന്ന് കാണിച്ചു കൊടുത്ത്. ഇതെന്നാണ് ഇത് കട്ട് ചെയ്ത് വെച്ചത്? ഇത് തർക്കത്തിലോട്ട് കിടക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇടിയുള്ള സമയമായിരിക്കും. എന്തായാലും സ്മൂക്കിലെ കഴി ശരിക്കുന്നതായി. ഇവളെക്കാളും മുഖത്തിപ്പ എന്റെ സംസാരിക്കണ്ട. ശരിയാണ്, ഞാൻ നാട്ടിൽ നേരെ കാന്തി വെച്ചൊക്കെ പറയുന്നുണ്ട്.
ഞാൻ തന്നെ റോള് ബ്രേക്ക് ചെയ്തു. ഇത്രേ ഇരുന്നിട്ടും അവള് ആ ഒരു കുഞ്ഞു കഷ്ണത്തിന് വേണ്ടി കഷ്ടപ്പെടുകയാണ്. എന്തുവാളെ എന്തായാലും പ്രാങ്ക് സക്സസ് ആയി. അതേപോലെ നമുക്കും ഒരു പുതിയ പ്രാങ്ക് മെനു തന്നിരിക്കുകയാണ്. ഇത് പ്രാങ്ക് കൂടി തീവർക്കാണ് കൂടുതലാണ് എനിക്ക് കാണായത്. പ്രാങ്കൊക്കെ എല്ലാത്തെ പറഞ്ഞിട്ടാണ് ഇപ്പൊ ഇവള് ഇവള് വിചാരിക്കുന്ന എല്ലാത്തെ പറഞ്ഞിട്ടാണ്. അടിപൊളി. എന്തായാലും നീ അറിഞ്ഞു വെച്ചിരിക്കുന്നത് വലിയ കാര്യമാണ്. അല്ലാതെ പറഞ്ഞിട്ടാണ്. അല്ല, പ്രാങ്ക് ആയിരുന്നു. ഇതൊരു പ്രാങ്ക് അല്ല, ഇതൊരു ചലഞ്ച് ആണ്. ഇതൊരു അൺഎക്സ്പെക്റ്റഡ് അല്ലേ. അല്ല, ഇതൊരു പ്രാങ്ക് ആണ്. ഇവളുടെ പറഞ്ഞാണ് കേക്ക് കൈ തൊടാതെ. ഇതും രണ്ട് ഗെയിമാണെന്ന് നമുക്ക് വിചാരിക്കാം. ഒന്ന് കേക്ക് തൊടാത്തതും പിന്നെ നിന്നോട് പ്രാങ്കും. ഇവൾക്ക് കുറെ കാലം ഒരു പ്രാങ്ക് കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കണം. ഇവളെല്ലാരും ഐശാനെ ഒന്ന് പ്രാങ്ക് ചെയ്തേനെ കൈസുകള്. അപ്പൊ ഒരു വെല്ലു വിളിച്ചായിരുന്നു ഐശാൻ നിന്നെ പ്രാങ്ക് ചെയ്യുമെന്ന്. അപ്പൊ എന്തായാലും ഒന്ന് സക്സസ് ആയിരിക്കാണ്. നമ്മുടെ മണി മുക്കിക്കോ. ആ എന്തായാലും നമ്മളെ ഇന്നത്തെ വീഡിയോ കൂടെ കഴിഞ്ഞിട്ടുണ്ട്. The cake is ready. You have to eat this. കേക്ക് എന്ന് പറഞ്ഞ മെഷീൻ നക്കി തന്നോ. കുറച്ച് പട്ടികളെ മുമ്പിൽ കൊണ്ട് നമ്മൾ ഇട്ട് കൊടുക്ക. നക്കി തന്നോളൂ. മൂന്നാമത്തെ പ്രാങ്കിന് തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കൊടുക്ക. കൊടുക്കട്ടെ. ഒരു പ്രാങ്കാണ് ഉദ്ദേശിച്ചത്. പക്ഷെ മൂന്നെണ്ണ രണ്ടെണ്ണ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ ഇവൾക്ക് കൊടുത്തിരിക്കുകയാണ്. സുഹൃത്തുക്കള് അത് ശരിയല്ല. നാലാമതൊരു പ്രാങ്ക് കൂടെ കൊടുക്ക. നിന്നെ കേക്ക് മാനാക്കിയാ മാറ്റാ. പിന്നെ ഇവളെ വേലക്കാരനാണല്ലോ ഞാൻ. ഇവളെ ഡ്രസ് പട്ടിക്കിട്ട് കൊടുക്കും നിക്കാൻ വേണ്ടി. ഞാൻ ആ ചവറക്കുള്ള സ്ഥലത്തുണ്ട്. നിങ്ങളെ ഡ്രസ് ഇട്ട് കൊടുത്തിട്ട് പട്ടി നക്കി നക്കി തിന്നോളും. ആ കേക്കും വേസ്റ്റായി പോയി. ബ്ലഡി ഫുൾ. നമ്മളിന്നത്തെ എവിടെയോ ക്യാമറയുടെ അടുത്തോണ്ട് നോക്കാൻ നോക്കുവാണെങ്കിൽ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മ എല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്തൊരു കലക്കം വീഡിയോ വിചാരിച്ചിരിക്കുന്നു. അടിപൊളിയായിട്ടുണ്ടല്ലേ. രണ്ടും നല്ല പീസ് ആയിട്ടിരിക്കേണ്ടത്. അങ്ങനെ ഒറ്റക്ക് വിട്ടാൻ പറ്റും. ഇവിടെ നോക്കട്ടെ, ഇവിടെ ഇവിടെയില്ല. അപ്പൊ നമ്മൾ ഇന്നത്തെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനും പ്രതീക്ഷിച്ചില്ല. അല്ലോ ഐശ്വരണ്ടായിരുന്നെങ്കിൽ ചീച്ചു സത്യം അവർക്കും കിട്ടിയാലോ പണി.
ആർക്കും കിട്ടാനെ. അപ്പോൾ ഓക്കേ ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. ഇനി വരുന്നതാണ്. അതുവരെ ബൈ.